കരങ്ങൾ കൂപ്പി, കണ്ണുകൾ തുറന്ന് ഇതാ ജീവിക്കുന്ന കർത്താവിയൽ ധാരയിൽ എഴുന്നള്ളിയിരിക്കുന്നത് കണ്ട് സ്നേഹത്തോടെ വിശ്വാസത്തോടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് സ്വസ്ഥാനങ്ങളിൽ ഇരുന്നോ നിന്നോ മുട്ടുകുത്തിയൊക്കെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. മോളെ മോനെ, നിന്നെ കരുതുന്ന ഒരു കർത്താവ് ഇയാൾ ധാരയിലുണ്ട്. നിന്നെ അതുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് ഇയാൾ ധാരയിലുണ്ട്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തില് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സന്ദേശമാണത്. 29 മുതലുള്ള വചനങ്ങളിൽ, ഒരു നാണയത്തൊട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിന്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലംപതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയുടെയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. മോളെ മോനെ, നിന്റെ തലയിലെ ഓരോ മുടിയുടെയും കർത്താവ് എണ്ണിയിട്ടുണ്ടെന്ന്. എത്രമാത്രം നമ്മുടെ കർത്താവിന് നമ്മളെ കുറിച്ച് കരുതലുണ്ടെന്ന് നോക്കിക്കേ. എത്രമാത്രം നമ്മുടെ കാര്യത്തിൽ നമ്മുടെ കർത്താവ് ശ്രദ്ധാലുവാണെന്ന് നോക്കിക്കേ. നമ്മുടെ തലമുടി ഓരോന്നും കർത്താവ് എണ്ണിയിട്ടുണ്ടെന്നാ പറയുന്നത്. നമ്മുടെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരും എന്റെ കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്നല്ലേ വചനം പറയുന്നത്. നിന്റെ ഇന്നോളമുള്ള ജീവിതത്തിന്റെ അലച്ചിലുകളെല്ലാം അവൻ തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുപോലും നിന്റെ ദൈവം കാണാതെ പോയിട്ടില്ല. മോളെ മോനെ, കർത്താവിൽ ആശ്രയിക്കുന്നതുകൊണ്ട് ദൈവത്തിൽ നിന്റെ ജീവിതം സമർപ്പിക്കുക. കർത്താവ് നിന്നെ നോക്കിക്കൊള്ളും, അതങ്ങോട്ട് വിശ്വസിക്കുക. എന്റെ കർത്താവ് എന്നെ നോക്കിക്കൊള്ളും. ഈ പ്രതിസന്ധിയുടെ നടുവിലും ഈ പ്രയാസത്തിന്റെ നടുവിലും ഈ ദുഃഖങ്ങളുടെയും ഈ തകർച്ചകളുടെയും ഈ തടസ്സങ്ങളുടെയും ഈ ഞെരുക്കങ്ങളുടെയൊക്കെ നടുവില് എന്റെ കർത്താവ് എന്നെ നോക്കിക്കൊള്ളുമെന്ന് ഹൃദയം കൊണ്ട് ഉറച്ച് വിശ്വസിക്കും മോളെ. മാറോട് ചേർത്ത് പിടിച്ച കരങ്ങൾ ദിവ്യകാരുണ്യത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ഈശോ നിന്നെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈശോ നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന സമയമാണ്. നിന്റെ നെഞ്ചന്റെ എല്ലാ വേദനകളും ഹൃദയത്തിന്റെ എല്ലാ ഭാരവും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾ ഈ കൂട്ടായ്മയിലുണ്ട്. ജീവിത പങ്കാളിയുടെ ചില ദുശീലങ്ങളെ ഓർത്ത് ഒത്തിരി സങ്കടപ്പെടുന്നവർ ഇതിനകത്തുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുടെ നടുവിൽ നിന്ന് നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ ഈശോയെ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ട്. ഈശോയുടെ നിയോഗങ്ങളുടെ മേലെ നിന്റെ കരുണ വർഷിക്കണമേ. ആ നിയോഗങ്ങളെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടേ.